ഫിഷ് മാർക്കറ്റിലേക്ക് 500-1000 കൊടുത്ത് ഫിഷ് വാങ്ങാൻ പോകുന്നവരെ ആ കാശ് മടക്കി പോക്കറ്റിൽ വെച്ചോളൂ. വെറും 5 രൂപ മുടക്കിയാൽ ഒരു കുടുംബത്തിന് കഴിക്കാനുള്ള വെജിറ്റേറിയൻ ഫിഷ് ഫ്രൈ വീട്ടിൽ തന്നെ ഉണ്ടാക്കാം. കഴുകി വൃത്തിയാക്കിയ 2 പച്ചക്കായകൾ എടുത്ത് അതിന്റെ തലയും വാലും കട്ട് ചെയ്ത് സ്ക്രാപ്പർ ഉപയോഗിച്ചോ കത്തി ഉപയോഗിച്ചോ അതിന്റെ തൊലികൾ കളഞ്ഞ് ഈ രൂപത്തിൽ ചെറിയ കഷ്ണങ്ങളാക്കി കട്ട് ചെയ്ത് ഫിഷ് കഷ്ണങ്ങളുടെ രൂപം കിട്ടാൻ വേണ്ടി ഈ ഭാഗത്ത് ഒരു ഹോൾസ് ഉണ്ടാക്കി കൊടുത്ത് ഒരു ഫ്രൈ പാനിലേക്ക് അല്പം വെള്ളം ഒഴിച്ച് അതിലിട്ടത് ഒരു 80% വേവിച്ചെടുത്ത് മുളക്, മഞ്ഞൾ, കുരുമുളക്, ഉപ്പ്, ഇഞ്ചി, വെളുത്തുള്ളി, ചെറുനാരങ്ങയുടെ നീര് ഇവയെല്ലാം ചേർത്ത് മിക്സാക്കി എടുത്ത മസാല നേരത്തെ നമ്മൾ വേവിച്ചെടുത്ത പച്ചക്കായയിലേക്ക് പുരട്ടി 1 മണിക്കൂർ ഇതൊന്ന് റെസ്റ്റിന് വെച്ചതിന് ശേഷം ഫ്രൈ പാനിലേക്ക് അല്പം എണ്ണ ഒഴിച്ച് അതിലിട്ടത് ശരിക്കൊന്ന് വറുത്തെടുത്ത് ഒരു പാത്രത്തിലേക്ക് മാറ്റി അതിലേക്ക് എണ്ണയിൽ വറുത്ത പച്ചമുളക്, കറിവേപ്പില, ഉള്ളി, നാരങ്ങ എന്നിവ കൂടി ചേർത്താൽ കിടിലൻ വെജിറ്റേറിയൻ ഫിഷ് ഫ്രൈ റെഡി. അപ്പോൾ എല്ലാവരും ഒന്ന് ലൈക്ക്, ഷെയർ, കമന്റ് ചെയ്ത് പിന്നെ ഇതുവരെ നിങ്ങൾ എന്നെ ഫോളോ ചെയ്തിട്ടില്ലെങ്കിൽ അല്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ അതും കൂടി ഒന്ന് ചെയ്യണേ. താങ്ക് യു ഫോർ വാച്ചിങ്.